മുംബൈക്കെതിരായ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിന് വിജയം. ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ നിശ്ചിത 20 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ നേടിയത് 195 റൺസാണ്. മുംബൈക്ക് വേണ്ടി ഇഷാൻ കിഷൻ 37 റൺസ്, സൂര്യകുമാർ യാദവ് 40 റൺസ്, സൗരവ് തിവാരി 34 റൺസ്, ഹർദിക് പാണ്ഡ്യ 21 പന്തിൽ 7 സിക്സും 2 ഫോറിനെയും അകമ്പടിയോടെ 60 റൺസ് എന്നിവരാണ് മുംബൈയുടെ സ്കോർ 195 എത്തിച്ചത്. മറുപടി ബാറ്റിംഗിൽ ആദ്യമേ തന്നെ റോബിൻ ഉത്തപ്പയെ രാജസ്ഥാൻ നഷ്ടമായി. പക്ഷേ ഓപ്പണിംഗ് ഇറങ്ങിയ ബെൻ സ്റ്റോക്സ് പിടിച്ചു നിന്നു. ബെൻ സ്റ്റോക്സ് 60 പന്തിൽ 3 സിക്സിന്റെയും 14 ഫോറിന്റെയും അകമ്പടിയോടെ 107 റൺസാണ് നേടിയത്. സഞ്ജു സാംസൺ 31 പന്തിൽ 54 റൺസ് നേടി. ഇതിൽ 3 സിക്സും 4 ഫോറും അടങ്ങുന്നു. തോറ്റെങ്കിലും മുംബൈ 1-ാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ്. രാജസ്ഥാന്റെ പ്ലേ ഓഫ് സാധ്യതകൾ അല്പം കൂടി ജീവൻ നൽകുന്ന വിജയമായിരുന്നു ഇത്. ഇതോടെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പുറത്താകൽ ഏതാണ്ട് പൂർണ്ണമാവുകയും ചെയ്തു.